കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് നിന്ന് ഏകദേശം 3 കിലോമീറ്റർ വടക്ക് ഭാഗത്തായി കാവുകോടി എന്ന ഒരു ചെറിയ ഗ്രാമമുണ്ട്. 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിൽ കാവുമഠം എന്ന ഒരു തുളു ബ്രാഹ്മണ ഗ്രഹം ഉണ്ടായിരുന്നു. മാധ്വമത വിശ്വാസികളായ ഇവരുടെ കുടുംബനാമം ലികുചി എന്നായിരുന്നു. ഈ കുലത്തിലാണ് വേദാന്തജ്ഞനായിട്ടുള്ള ത്രിവിക്രമാചാര്യർ ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു നാരായണാചാര്യർ. നയചന്ദ്രിക, സുമധ്വ വിജയ സംഗ്രഹം, രാമായണം തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഒരിക്കൽ നാരായണാചാര്യർ തീർത്ഥാടനത്തിനായി കേരളത്തിൻ്റെ തെക്കു ഭാഗത്തേക്ക് യാത്ര പോയി. മാർഗമധ്യേ അദ്ദേഹം അനേകം പണ്ഡിതന്മാരെ വാദപ്രതിവാദത്തിൽ പരാജയപ്പെടുത്തുകയുണ്ടായി. ഇതിൽ കുപിതരായ ചിലർ അദ്ദേഹത്തിന് നേരെ ആഭിചാരം പ്രയോഗിച്ചു. ഇതിൻ്റെ ഫലമായി അദ്ദേഹം കൊടുങ്ങല്ലൂരോ ചെങ്ങന്നൂരോ വച്ച് രോഗബാധിതനായി തീർന്നു. രോഗമുക്തിക്കായി അദ്ദേഹം തൻ്റെ പരദേവതയായ ഉഗ്ര നരസിംഹമൂർത്തിയെ ഒരു സ്തോത്രം ചൊല്ലി സ്തുതിച്ചു. അങ്ങനെ രോഗശാന്തി കൈവരിക്കുകയും ചെയ്തു. മാലിനി വ്രതത്തിലാണ് അദ്ദേഹം ആ സ്തുതി രചിച്ചത്. നരസിംഹമൂർത്തിയുടെ ആപാദമസ്തകം ക്രമത്തിനനുസരിച്ച് അതിൽ വർണ്ണിച്ചിട്ടുണ്ട്. അക്ഷരശുദ്ധിയോടുകൂടി, ശ്രദ്ധയോടുകൂടി, ഭക്തിയോടുകൂടി, മനോനിയന്ത്രണത്തോടുകൂടി ഈ സ്തോത്രം ജപിക്കുകയാണ് എങ്കിൽ ആഗ്രഹസാധ്യവും ഫലസിദ്ധിയും എല്ലാം ഉണ്ടാകുന്നതാണ്. പ്രണവപ്രകാശത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിസുന്ദരമായ 23 ശ്ലോകപുഷ്പങ്ങളാണ് ഈ സ്തോത്രത്തിലുള്ളത്. വാമോരു സംസ്ഥേന്ദിരയാഭിരാമം ഉത്താനഹസ്തോജ്വലിതാരിശംഖം ജാനുദ്വയന്യസ്തു കരാരവിന്ദം നൃസിംഹരൂപം ഹരിമാനതോസ്മി. ഒന്നാമത്തെ ശ്ലോകമാണ്. അതിൻ്റെ അർത്ഥം: ഇടത്തെ തുടയിന്മേലിരിക്കുന്ന ലക്ഷ്മീദേവിയാൽ മനോഹരനായും ഉയർത്തിയ ഇരുകരങ്ങളിൽ ശംഖും ചക്രവും ധരിച്ചിട്ടുള്ളവനും താമരപ്പൂ പോലെയുള്ള 2 കൈകളെ മുട്ടിന്മേൽ വച്ചവനും നരസിംഹത്തിൻ്റെ രൂപം ഉള്ളവനുമായ ശ്രീഹരി വിഷ്ണു ഭഗവാനെ ഞാൻ സാദരം നമസ്കരിക്കുന്നു. ഉദയരവിസഹസ്രദ്യോതിതം രൂക്ഷവീക്ഷം പ്രളയജലധിനാദം കൽപകൃദ്വന്നിവക്ത്രം സുരപതിരിപുവക്ഷച്ഛേദ രക്തോക്ഷിരാംഗം പ്രണതഭയഹരം തം നാരസിംഹം നമാമി. ഉദിച്ചുയരുന്ന ആയിരക്കണക്കിന് സൂര്യന്മാരുടെ തേജസ്സോടുകൂടിയവന്, അതികഠിനമായ നോട്ടത്തോടുകൂടിയവന്, പ്രളയകാലത്തെ മേഘം പോലെ അതിഭയങ്കരമായ ശബ്ദത്തോടുകൂടിയവന്, കൽപ്പാന്തകാലത്തെ അഗ്നി പോലെ ജ്വലിക്കുന്ന മുഖമുള്ളവനും, ദേവശത്രുവായ ഹിരണ്യകശിപുവിൻ്റെ മാറിടം പിളർന്നപ്പോൾ ഒഴുകിയ രക്തം കൊണ്ട് നനഞ്ഞവനും, സാഷ്ടാംഗം നമസ്കരിക്കുന്ന ഭക്തൻ്റെ സകല ഭയങ്ങളെയും അകറ്റുന്നവനുമായ നരസിംഹമൂർത്തിയെ ഞാൻ സാദരം നമസ്കരിക്കുന്നു. പ്രളയരവികരാള കാരരുചക്രവാളം വിരളയദുരുരോചിരോചിതാശാന്തരാള പ്രതിഭയതമകോപാത്യുത്കടോച്ചാട്ടഹാസിൻ ദഹദഹ നരസിംഹ സഖ്യവീര്യാഹിതം മേ.
പ്രളയകാലത്തെ സൂര്യൻ്റെ അത്യുഗ്രമായ രൂപം കൊണ്ട് പ്രകാശമാനമായിട്ടുള്ള ചക്രവാളത്തെ ദീപ്തമായ സ്വന്തം തേജസ് കൊണ്ട് മങ്ങിച്ചവനും ശത്രുവിന് അങ്ങേയറ്റത്തെ ഭയം ഉണ്ടാക്കുന്ന വിധത്തിൽ കോപത്തോടുകൂടി അട്ടഹസിച്ചവനും അസഹ്യമായ പരാക്രമത്തോടു കൂടിയവനുമായ ശ്രീ നരസിംഹമൂർത്തി എൻ്റെ ദുരിതങ്ങളെയെല്ലാം ദഹിപ്പിച്ചു കളഞ്ഞാലും. സരസരഭസപാദാപാദഭാരാഭിരാവ പ്രചകിതചല സപ്തദ്വന്ദ്വലോകസ്തുതസ്ത്വം ത്രിപുരുധിരനിഷേകേണൈവ ശോണാം ഘൃശാലിൻ ദഹ ദഹ നരസിംഹാസഖ്യ വീര്യാഹിതം മേ. ശത്രുവായ ഹിരണ്യകശിപുവിൻ്റെ രക്തം കൊണ്ടുള്ള അഭിഷേകം കൊണ്ട് ചുവന്ന് തുടുത്ത തൃപ്പാദങ്ങളോടുകൂടിയവനും ചണ്ഡവിക്രമത്തോടെ മിന്നൽ വേഗത്തിൽ നിലത്ത് ചവിട്ടിയപ്പോൾ ആ മുഴങ്ങുന്ന ശബ്ദം കേട്ട് ഭയന്ന് വിറച്ചുപോയ ത്രിലോകവാസികളാൽ സ്തുതിക്കപ്പെടുന്നവനും അസഹ്യമായ പരാക്രമത്തോടുകൂടിയവനുമായ ശ്രീ നരസിംഹമൂർത്തി എൻ്റെ ദുരിതങ്ങളെ നശിപ്പിച്ചാലും ദഹിപ്പിച്ചാലും ദഹിപ്പിച്ചാലും. തവ ഘന ഘന ഘോഷോ ഘോരമാഖ്യായ ജംഘ പരിഖമലഘുമൂരു വ്യാജതേജോഗിരിം ച ഘനവിഘടിതമാദൈത്യ ജംഘാലസംഘോ ദഹ ദഹ നരസിംഹാസഖ്യ വീര്യാഹിതം മേ. മേഘഗർജനം ചെയ്തുകൊണ്ട് അതിവേഗം സഞ്ചരിക്കുന്ന അസുരന്മാർ ഉരുക്ക് ദണ്ഡുപോലെയുള്ള അങ്ങയുടെ തൃപ്പാദങ്ങളും തേജസ്സിൻ്റെ പർവ്വതം എന്നതുപോലെ വർത്തിക്കുന്ന തുടകളും കണ്ടപ്പോൾ ഭയന്നവരായി ദൂരേക്ക് ഓടി മാറിപ്പോയി. ഇപ്രകാരമിരിക്കുന്ന അസഹ്യമായ പരാക്രമത്തോടുകൂടിയ നരസിംഹമൂർത്തി എൻ്റെ ദുരിതങ്ങളെ ദഹിപ്പിച്ചാലും നശിപ്പിച്ചാലും. കടകി കടകരാജദ്ധാടകാഗ്രന്ഥലാഭ പ്രകടപടതടിത്തേ സത്കടിസ്ഥാതിപട്വീ കടുക കടുക ദുഷ്ടാടോപ ദൃഷ്ടിപ്രമുഷ്ടൗ ദഹ ദഹ നരസിംഹാസഖ്യ വീര്യാഹിതം മേ. ഭഗവാനെ, അവിടുത്തെ അരയിൽ ചുറ്റിയിരിക്കുന്നതും പർവ്വതത്തിൻ്റെ താഴ്വരയിൽ മിന്നിത്തിളങ്ങുന്ന സ്വർണരാശി പോലെ ശോഭിക്കുന്ന മിന്നലായിരിക്കുന്നതുമായ മഞ്ഞ വസ്ത്രം ദുഷ്ടന്മാരുടെ ദൃഷ്ടിയെ അന്ധാളിപ്പിക്കുന്നതാണ്. ഇപ്രകാരമുള്ള അസഹ്യമായ പരാക്രമത്തോടുകൂടിയ നരസിംഹമൂർത്തി എൻ്റെ ദുരിതങ്ങളെല്ലാം നശിപ്പിച്ചാലും ദഹിപ്പിച്ചാലും. പ്രഖര നഖര വജ്രോദ്ഘാതരൂക്ഷാരിവക്ഷ ശിഖരി ശിഖര രക്തൈരാക്തസന്തോഹദേഹ സുവലിഭശുഭഗുക്ഷേ ഭദ്രഗംഭീരനാഭേ ദഹ ദഹ നരസിംഹാസഖ്യ വീര്യാഹിതം മേ. വജ്രം പോലെയുള്ള നഖങ്ങൾ കൊണ്ട് കുത്തിക്കീറിയ ശത്രുവിൻ്റെ, അതായത് ഹിരണ്യകശിപുവിൻ്റെ വക്ഷസ്സിൽ നിന്നും ചീറി ഒലിച്ച് ഇറങ്ങിയ രക്തം പുരണ്ടിരിക്കുന്നതായ നടുഭാഗത്തോടുകൂടിയവനും ത്രിവലികൾ കൊണ്ട്, അതായത് ഉദരത്തിലെ 3 മടക്കുകൾ കൊണ്ട് ശോഭിക്കുന്നവനും സുഭഗമായ നാഭീദേശത്തോട് കൂടിയവനും അസഹ്യമായ പരാക്രമശാലിയുമായ അല്ലയോ നരസിംഹമൂർത്തി, എൻ്റെ ദുരിതങ്ങളെയെല്ലാം അവിടുന്ന് നശിപ്പിച്ചാലും. ഭുരയതി തവ സാക്ഷാൽ സൈവ നക്ഷത്രമാല
ക്ഷപിതദിതിജവക്ഷോ വ്യാപ്തനക്ഷത്രമാർഗം ഹരിധരധര ജാന്വാസക്ത ഹസ്തദ്വയാഹോ ദഹ ദഹ നരസിംഹ സഖ്യവീര്യാഹിതം മേ. ശംഖ്, ചക്രം എന്നിവ ധരിച്ചിട്ടുള്ളവനും കാൽമുട്ടുവരെ എത്തുന്ന കൈകളോടുകൂടിയവനും അസഹ്യമായ പരാക്രമത്തോടുകൂടിയവനുമായ അല്ലയോ നരസിംഹമൂർത്തി, ഹിരണ്യകശിപുവിൻ്റെ മാറിടം തകർത്തതോടുകൂടി നക്ഷത്രപംക്തികൾക്ക് നിദാനമായിരിക്കുന്ന അങ്ങയുടെ വക്ഷപ്രദേശം നഭോമണ്ഡലം വരെ വ്യാപിച്ച് പ്രകാശമാനമായി തീർന്നു. ഇപ്രകാരമുള്ള അല്ലയോ നരസിംഹ ഭഗവാനെ, എൻ്റെ എല്ലാ ദുരിതങ്ങളെയും ദഹിപ്പിച്ചാലും കടുവികടസടൗഘോദ്ഘട്ടനാദ്ഭ്രഷ്ടഭൂയോ ഘനപടലവിശാലാകാശലബ്ധാവകാശം കരപരിഘവിമർദ്ദപ്രോദ്യമം ധ്യായതസ്തേ ദഹ ദഹ നരസിംഹാസഖ്യവീര്യാഹിതം മേ. ബീഭത്സവും ഭയാനകവുമായ ഭഗവാന്റെ കുഞ്ചിരോമക്കൂട്ടത്തിൻ്റെ ഉരസൽ കൊണ്ട് ആകാശത്തിലെ മേഘങ്ങൾ ചിന്നിച്ചിതറി അവിടുത്തെ ഉരുക്കുകൈകൾ കൊണ്ട് ആഞ്ഞടിക്കുവാൻ വേണ്ടത്ര സ്ഥലം ഉണ്ടാക്കിത്തന്നു. അപ്രകാരമുള്ള മഹാപരാക്രമശാലിയായ അല്ലയോ നരസിംഹമൂർത്തി, ഭഗവാനെ ധ്യാനിക്കുന്ന എൻ്റെ ദുരിതങ്ങളെയെല്ലാം അവിടുന്ന് നശിപ്പിച്ചാലും. ഹഠലുഠദനഘിഷ്ഠോത്കണ്ഠദഷ്ടോഷ്ഠവിദ്യുത് സടശഠകഠിനോര പീഠഭിത് സുഷ്ഠുനിഷ്ഠാം പഠതി നു തവ കണ്ഠാധിഷ്ഠ ഘോരാന്ത്രമാല ദഹ ദഹ നരസിംഹാസഖ്യവീര്യാഹിതം മേ. കരുത്തനായ ശത്രുവിനെ നിഗ്രഹിക്കുന്നതിനു വേണ്ടി കരുത്തുറ്റ കണ്ഠത്തെ വെട്ടിച്ചുകൊണ്ടിരിക്കുന്നവനും കോപത്തോടുകൂടി കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചിരിക്കുന്നവനും സടകൾ മിന്നൽ പോലെ പാറിക്കൊണ്ടിരിക്കുന്നവനും അതിദുഷ്ടനായ ഹിരണ്യകശിപുവിൻ്റെ മാറിടത്തെ പിളർന്നിരിക്കുന്നവനുമായ ഭഗവാന്റെ കഴുത്തിലുള്ള ഭയങ്കരമായ കുടൽമാല അങ്ങയുടെ മഹാപരാക്രമത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്രകാരമുള്ള അസഹ്യമായ പരാക്രമത്തോടുകൂടിയ അല്ലയോ ഭഗവാനെ നരസിംഹമൂർത്തി, എൻ്റെ ദുരിതങ്ങളെ നശിപ്പിച്ചാലും. ഹതബഹുമിഹിരാഭാസഹ്യ സംഹാരരംഹോ ഹുതവഹ ബഹുഹേതി ഹ്രേഷികാനന്ദഹേതി അഹിതവിഹിതമോഹം സംവഹൻ സൈംഹമാസ്യം ദഹ ദഹ നരസിംഹാസഖ്യവീര്യാഹിതം മേ. അനേകായിരം സൂര്യന്മാരുടെ തേജസ്സിനെ നിഷ്പ്രഭമാക്കുന്ന സംഹാര തേജസ്സോടുകൂടിയവനും അഗ്നിയുടെ എല്ലാം തേജസ്സിനെ പരിഹസിക്കുന്ന തരത്തിലുള്ള തേജസ്സോടുകൂടിയവനുമായ ഭഗവാൻ ശത്രുവിൻ്റെ മോഹത്തെയെല്ലാം ഇല്ലാതാക്കിയ സിംഹമുഖത്തെ ധരിച്ചിട്ടുണ്ടല്ലോ. പ്രാരമുള്ള അസഹ്യമായ വീര്യത്തോടു കൂടിയ ഭഗവാൻ നരസിംഹമൂർത്തി എൻ്റെ ദുരിതങ്ങളെയെല്ലാം നശിപ്പിച്ചു കളഞ്ഞാലും. ഗുരു ഗുരു ഗിരിരാജത് കന്ദരാന്തർഗദേവ ദിനമണിമണി ശൃംഗേവാന്ത വന്യപ്രദീപ്തേ ദധദതി കടുദംഷ്ട്രേ ഭീഷണോ ജിഹ്വവക്ത്രേ ദഹ ദഹ നരസിംഹാസഖ്യ വീര്യാഹിതം മേ. പ്രളയകാലത്തെ അഗ്നിയുടെ തിളക്കമുള്ളതും വലിയ മലയിലെ വലിയ ഗുഹയിൽ വിലസിക്കുന്ന സൂര്യഭഗവാന്റെ വജ്രശൃംഗങ്ങളോ എന്ന് തോന്നിപ്പിക്കുന്നതുമായ അതിതീഷ്ണങ്ങളായ
ദംഷ്ട്രകളോടു കൂടിയതും പുറത്തേക്ക് നീട്ടിയ നാക്കോടു കൂടിയതുമായിട്ടിരിക്കുന്ന ഭയങ്കരമായ വക്രത്താൽ ശോഭിക്കുന്നവനും അസഹ്യമായ പരാക്രമത്തോടു കൂടിയവനുമായ അല്ലയോ നരസിംഹ ഭഗവാനെ, എൻ്റെ ദുരിതങ്ങളെ ദഹിപ്പിച്ചാലും ദഹിപ്പിച്ചാലും. അധരിത വിബുധാബ്ധി ധ്യാനധൈര്യം വിദീധ്യത് വിവിധ വിബുധതി ശ്രദ്ധാവിരേന്ദ്രാരിനാശം വിദധദതി കടാഹോദ്ഘട്ടനേദ്ധാട്ടഹാസം ദഹ ദഹ നരസിംഹാസഹ്യ വീര്യാഹിതം മേ. ബ്രഹ്മാദിദേവഗണങ്ങളോടുകൂടി ധ്യാനധൈര്യത്തെ, അതായത് മനസ്സിൻ്റെ വീര്യത്തെ ഇല്ലാതാക്കിയവനും ഇന്ദ്രശത്രുവിൻ്റെ നാശം അടുത്തു എന്ന് അവരുടെ ബുദ്ധിയെക്കൊണ്ട് തീരുമാനിച്ച് ഉറപ്പിച്ചവനും ബ്രഹ്മാണ്ഡം വിറകൊള്ളുന്ന അതികഠോരമായ അട്ടഹാസം മുഴക്കിയവനും അസഹ്യമായ പരാക്രമത്തോടു കൂടിയവനുമായ അല്ലയോ നരസിംഹമൂർത്തി, എൻ്റെ ദുരിതങ്ങളെയെല്ലാം നശിപ്പിച്ചാലും. ത്രിഭുവന തൃണമാത്ര ത്രാണതൃഷ്ണം തു നേത്രത്രയമതിലഖിതാർച്ചെറുവിഷ്ടപാവിഷ്ടപാദം നവതരർവിതാമ്രം ധാരയൻ രൂക്ഷവീക്ഷം ദഹ ദഹ നരസിംഹാസഖ്യവീര്യാഹിതം മേ. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഗ്രഹനക്ഷത്രങ്ങൾ എന്നിവയിലൊക്കെ സ്വന്തം തേജസ്സിൻ്റെ അംശം അതിസൂക്ഷ്മമായി ആവേശിപ്പിച്ചിട്ടുള്ളവനും ഉദയസൂര്യൻ്റെ രക്തവർണ്ണത്തോടു കൂടിയവനും അത്യന്തം രൂക്ഷങ്ങളായ നോട്ടത്തോടു കൂടിയവനും ത്രിലോകങ്ങളെയും അനായാസമായിട്ട് പ്രാണനം ചെയ്യാൻ വെമ്പൽ കൊള്ളുന്നവനുമായ 3 നേത്രങ്ങളോടു കൂടിയവനും അസഹ്യമായ പരാക്രമശാലിയുമായിട്ടുള്ള അല്ലയോ നരസിംഹമൂർത്തി ഭഗവാനെ, എൻ്റെ ദുരിതങ്ങളെയെല്ലാം ദഹിപ്പിച്ചാലും ദഹിപ്പിച്ചാലും. ഭ്രമദഭിഭവഭൂഭൃത് ഭൂരിഭൂഭാരസദ്ഭിത് ഭിദഭിനവവിദഭ്രോ വിഭ്രമാദ് അഭ്രശുഭ്ര ഋഭുഭവ ഭയഭേത്തർഭാസി ഭൂഭോ വിഭാപിർ ദഹ ദഹ നരസിംഹാസഹ്യവീര്യാഹിതം മേ. ഭൂമിക്ക് ഭാരവും സജ്ജനങ്ങളെ ഉപദ്രവിക്കുന്നവരുമായ ദുഷ്ടന്മാരെ നശിപ്പിച്ചവനും എല്ലാം അറിഞ്ഞ പുരികക്കൊടിയാട്ടം ഉള്ളവനും ദേവന്മാരുടെ സംസാരഭയത്തെ ഇല്ലാതാക്കിയവനും അമിതമായ തേജസ്സോടുകൂടിയവനും അസഹ്യമായ പരാക്രമശാലിയുമായിട്ടുള്ള അല്ലയോ നരസിംഹമൂർത്തി ഭഗവാനെ, എൻ്റെ ദുരിതങ്ങളെ ദഹിപ്പിച്ചു കളഞ്ഞാലും ദഹിപ്പിച്ചാലും. ശ്രവണ ഖചിത ചഞ്ചത് കുണ്ഡലോചണ്ഡഗണ്ഡ ഭ്രുകുടി കടുലലാട ശ്രേഷ്ഠ നാസാരുണോഷ്ഠ വരദ സുരദ രാജത് കേസരോത്സാരിതാരേ ദഹ ദഹ നരസിംഹാസഹ്യ വീര്യാഹിതം മേ. വെട്ടിത്തിളങ്ങുന്ന കുണ്ഡലങ്ങൾ അണിഞ്ഞ കർണങ്ങളോടു കൂടിയവനും കടുകടുത്ത കവിൾ തടത്തോടു കൂടിയവനും തീഷ്ണമായ നെറ്റിത്തടത്തോടു കൂടിയവനും ചുവന്നു തുടുത്ത ചുണ്ടുകളോടു കൂടിയവനും ശോഭിക്കുന്ന കേസരങ്ങളോടു കൂടിയവനും ശത്രുക്കളെ പിഴുതെറിയുന്നവനും വരദായകനുമായിട്ടുള്ള അല്ലയോ നരസിംഹ ഭഗവാനെ, എൻ്റെ ദുരിതങ്ങളെയെല്ലാം അവിടുന്ന് നശിപ്പിച്ചു കളഞ്ഞാലും. കചി കചി കചരാജദ് രത്നകോടീരശാലിൻ ഗളഗദ ഗണദുസ്രോതരത്നാം ഗദാഢ്യ കനക കടക കാഞ്ചീ ശിഞ്ചിനേ മുദ്രിതാവൻ
ദഹ ദഹ നരസിംഹാസഖ്യവീര്യാഹിതം മേ. തിളക്കമാർന്ന മുടിക്കെട്ടിനു മുകളിൽ തിളങ്ങുന്ന രക്തകിരീടം ധരിച്ചിട്ടുള്ളവനും പ്രകാശം ചൊരിയുന്ന കൗസ്തുഭമണി കഴുത്തിൽ അണിഞ്ഞിട്ടുള്ളവനും സ്വർണം കൊണ്ടുണ്ടാക്കിയ കങ്കണം, അരഞ്ഞാണം, മണിച്ചിലമ്പ്, മോതിരം എന്നിവ അണിഞ്ഞിട്ടുള്ളവനും സർവാംഗഭൂഷിതനും അസഹ്യമായ പരാക്രമത്തോടുകൂടിയവനുമായിട്ടുള്ള അല്ലയോ നരസിംഹ ഭഗവാനെ, എൻ്റെ ദുരിതങ്ങളെയെല്ലാം അവിടുന്ന് നശിപ്പിച്ചാലും. അരിതരമസിഖേടൗ ചാപബാണൗ ഗദാംസൻ മുസലമപി കപാലം അങ്കുശം പാശശൂലം കരയുഗളധൃതാന്ത്രസ്രഗ്വിഭിന്നാരിവക്ഷോ ദഹ ദഹ നരസിംഹാസഖ്യ വീര്യാഹിതം മേ. ശംഖം, ചക്രം, വാൾ, പരിച, അസ്ത്രം, വില്ല്, ഗദ, മുസലം, തോട്ടി, കാലപാശം, ഹിരണ്യകശിപുവിൻ്റെ ശിരസ് എന്നിവ പിടിച്ചുകൊണ്ട് ശത്രുവിൻ്റെ മാറിടം 2 കൈകൾ കൊണ്ട് പിളർത്തി 2 കൈകൾ കൊണ്ട് കുടൽമാല പിടിച്ചിരിക്കുന്നവനും അസഹ്യമായ പരാക്രമത്തോടുകൂടിയവനുമായ അല്ലയോ നരസിംഹ ഭഗവാനെ, എൻ്റെ ദുരിതങ്ങളെ ഇല്ലാതാക്കിയാലും. 16 കൈകളോടുകൂടിയ ഉഗ്രരൂപത്തിലുള്ള നരസിംഹമൂർത്തിയുടെ സ്വരൂപമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. രോഗം, ഭയം, ആപത്ത് എന്നിവ അലട്ടുമ്പോൾ ഈ രൂപത്തിലുള്ള ഉഗ്ര നരസിംഹമൂർത്തിയെ ധ്യാനിക്കുക. പ്രസിദ്ധമായ ഒരു ശ്ലോകമാണ് ഇത്. ഊർധ്വാഭ്യാമാന്ത്രമാലാമരിതദനുദരം ഖഡ്ഗകേടൗ ച ബാണേശ്വാസം ശൂലം കപാലം മുസലമപി ഗദാം പാശമപ്യങ്കുശം ച ഊർവോർനിക്ഷിപ്യ ദൈത്യം തദുദരകുഹരം ധാരയന്തം ച ദോർഭ്യാം ദീപ്തം ജ്വാലാമയന്തം ജ്വരസമരഭയേ ചിന്തയേത് ഉഗ്രസിംഹം. കൈകളിൽ ശംഖം, ചക്രം, ഖഡ്ഗം, പരിച, അമ്പ്, വില്ല്, ശൂലം, കപാലം, മുസലം, ഗദ, പാശം, അങ്കുശം എന്നിവ പിടിച്ചുകൊണ്ട് 2 കൈകൊണ്ട് ദൈത്യൻ്റെ ഉദരം കീറിപ്പൊളിക്കുകയും 2 കൈകൊണ്ട് കുടൽമാല ഉയർത്തിപ്പിടിച്ച് അവനെ നിലത്തേക്കെറിയുകയും ചെയ്ത പ്രദീപ്തനും പ്രോജ്വലനുമായ ഉഗ്ര നരസിംഹമൂർത്തിയെ രോഗം, ഭയം, യുദ്ധം എന്നിവയിൽ അകപ്പെടുമ്പോൾ ധ്യാനിക്കേണ്ടതാണ്. ചട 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 ദൂരം മോഹയൻ ഭ്രാമയാരീൻ കടികടി കടികായം ജ്വാരയ സ്ഫോടയസ്വ ജഹി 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 വേഗം ശാസ്ത്രവംസാനുബന്ധം ദഹ ദഹ നരസിംഹാസഹ്യ വീര്യാഹിതം മേ. അസഹ്യവീരനായിട്ടുള്ള നരസിംഹ ഭഗവാനെ, എൻ്റെ ശത്രുക്കളെ അവിടുന്ന് ഉച്ചാടനം ചെയ്താലും തീർത്തും അങ്ങ് അകലേക്ക് ഉച്ചാടനം ചെയ്യുക, അവരെ വിമൂഢരാക്കുക, അവരുടെ ഉടൽ തുണ്ടുകളായിട്ട് മുറിച്ചു കളഞ്ഞാലും അവരെ അലട്ടിക്കുഴയ്ക്കുക. സർവസന്നാഹങ്ങളോടും കൂടി ഒരുങ്ങി വരുന്ന ശത്രുപക്ഷത്തെ ഞൊടിയുടയ്ക്കുള്ളിൽ നിശേഷം കൊന്നുകളഞ്ഞാലും എൻ്റെ ദുരിതങ്ങളെയെല്ലാം നശിപ്പിച്ചാലും. വിധിഭവ വിബുധേശ ഭ്രാമകാഗ്നിസ്ഫുലിംഗ പ്രസവിവികടദംഷ്ട്രോജിഹ്വവക്ത്രത്രിനേത്ര കലകലകലകാമം പാഹി മാം തേ സുഭക്തം ദഹ ദഹ നരസിംഹാസഹ്യ വീര്യാഹിതം മേ. ബ്രഹ്മാവ്, ശിവൻ,
ഇന്ദ്രൻ തുടങ്ങിയവരെ പോലും പരിഭ്രമിപ്പിക്കുന്ന തീപ്പിണരുകൾ പുറപ്പെടുവിക്കുന്ന വലിയ തേറ്റകളോടുകൂടിയവനും നീട്ടിയ വാക്കോടുകൂടിയവനും 3 നേത്രങ്ങളോടുകൂടിയവനുമായ അല്ലയോ നരസിംഹമൂർത്തി, എൻ്റെ ആഗ്രഹത്തെ പൂർണ്ണമായിട്ടും പൂർത്തിയാക്കി നൽകിയാലും അങ്ങയുടെ ഉത്തമ ഭക്തനായ എന്നെ കാത്തുരക്ഷിച്ചാലും അസഖ്യമായ പരാക്രമത്തോടുകൂടിയ നരസിംഹ ഭഗവാനെ എൻ്റെ ദുരിതങ്ങളെയെല്ലാം അവിടുന്ന് നശിപ്പിച്ചാലും. കുരു കരുണാം താം സാങ്കുരാം ദൈത്യബോധേ ദിശ വിശതാം മേ ശാശ്വതീം ദേവദൃഷ്ടിം. ജയ ജയ ജയമൂർത്തേ ആർത്തജേതവ്യപക്ഷം ദഹ ദഹ നരസിംഹാസഖ്യവീര്യഹിതം മേ. അല്ലയോ ജയമൂർത്തി, ജയിക്കേണ്ട പക്ഷത്തെ ജയിക്കുക. അല്ലയോ ആനന്ദമൂർത്തി, ദൈത്യശിശുവായ പ്രഹ്ലാദനിൽ തളരിട്ട ആ കരുണ എന്നിലും ചൊരിഞ്ഞാലും. അല്ലയോ ദേവ, നിർമ്മലവും ശാശ്വതവുമായ കാഴ്ച എനിക്ക് നൽകി അനുഗ്രഹിച്ചാലും. അല്ലയോ അസഹ്യമായ പരാക്രമത്തോടു കൂടിയിട്ടുള്ള നരസിംഹ ഭഗവാനെ എൻ്റെ ദുരിതങ്ങളെല്ലാം അവിടുന്ന് നശിപ്പിച്ചാലും. സ്തുതിരിയമഹിതഗ്നീ സേവിതാ നാരസിംഹീതനുരിവ പരിശാന്തം മാലിനീ സാഭിതോളം. തദഖില ഗുരുമാഗ്ര്യം ശ്രീധരൂപാലസദ്ഭി സുനിയമനയകൃത്യൈ സദ്ഗുണൈർനിത്യയുക്ത. ഈ നരസിംഹസ്തുതി നരസിംഹ ഭഗവാന്റെ ശരീരം പോലെ സേവിക്കപ്പെടേണ്ടതും എല്ലാവിധത്തിലുമുള്ള ദുരിതങ്ങളെയും നശിപ്പിക്കുന്നതുമാണ്. ഈ സ്തുതിയുടെ വൃത്തം മാലിനിയാണ്. നരസിംഹമൂർത്തി മാല അണിഞ്ഞതുകൊണ്ടും ഇത് മാലിനിയാണ്. മാലിനി എന്നാൽ മാല ധരിച്ചിരിക്കുന്ന എന്നാണ് അർത്ഥം. അവതാരകർമ്മം കഴിഞ്ഞ് നരസിംഹ ഭഗവാൻ പ്രശാന്തമായതുപോലെ ഈ സ്തുതിയും മനസ്സിനെ പ്രശാന്തമാക്കുന്നു. സമസ്ത ദേവന്മാർക്കും ഋഷിമാർക്കും ഉത്കൃഷ്ടമായ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന നരസിംഹ ഭഗവാനെ പോലെ തന്നെ ഈ സ്തുതിയും മർത്യരുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കുന്നതുമാണ്. നിയമയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള സത്കൃതികളാൽ സമുല്ലസിക്കുന്ന നരസിംഹ ഭഗവാന്റെ ദിവ്യസ്വരൂപം പോലെ തന്നെ ഈ സ്തുതിയും നല്ല ഗുണങ്ങൾ കൊണ്ട് പൂർണ്ണമാണ്. ലികുചതിലകസൂനോ സദ്ഭിതാർത്ഥാനുസാരീ നരഹരിനുതിമേതാം ശത്രുസംഹാരഹേതും ആകൃതസകലപാപധ്വംസിനീം യ പഠേത്താം പ്രജതി നൃഹരിലോകം കാമലോഭാദ്യസക്തഃ. ലികുചി എന്ന കുലത്തിൻ്റെ തിലകമായ വിക്രമാചാര്യൻ്റെ പുത്രൻ ശ്രീ നാരായണാചാര്യൻ സജ്ജനഹിതത്തിനു വേണ്ടി പുരുഷാർത്ഥങ്ങളെ പിന്തുടർന്നുകൊണ്ട് എല്ലാ പാപങ്ങളെയും ധ്വംസിക്കുന്നതും ശത്രുക്കളെ സംഹരിക്കാൻ പ്രാപ്തിയുള്ളതുമായ ഈ നരസിംഹസ്തുതി രചിച്ചു. ഇത് പഠിക്കുന്നവൻ കാമം, ലോഭം മുതലായവയിൽ ആസക്തനാകാതെ നരസിംഹ ഭഗവാന്റെ ലോകത്തെ തന്നെ പ്രാപിക്കുന്നതാണ്. ഇപ്രകാരം അതിശ്രേഷ്ഠമായ ഹത്വപൂർണമായ ഈ സ്തുതി സമ്പൂർണമാകുന്നു. ശ്രീ നാരായണാചാര്യർ എന്ന പണ്ഡിതനായ ഭക്തൻ രചിച്ചിട്ടുള്ള ഈ സ്തോത്രം ഭഗവാന് ഏറെ ഇഷ്ടമുള്ള ഒന്നാണ്. ഭക്തൻ്റെ ആഗ്രഹം ഈ സ്തോത്രം ഒന്നുകൊണ്ട് മാത്രം നരസിംഹ ഭഗവാൻ സാധിപ്പിച്ചു കൊടുത്തു എന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. സമ്പൂർണമായ അർപ്പണ മനോഭാവത്തോടുകൂടി ഭക്തിയോടുകൂടി അതിസുന്ദരമായ ഭാഷയിലും വൃത്തത്തിലും രചിച്ചിട്ടുള്ള ഈ മഹാസ്തോത്രത്തിൻ്റെ കുറച്ച് ശ്ലോകങ്ങളെങ്കിലും
ഹൃദിസ്ഥമാക്കുവാൻ ശ്രമിക്കുക. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ശത്രുദോഷവും ഉപദ്രവങ്ങളുമെല്ലാം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ ഇതൊന്നു മാത്രം മതി എന്നുള്ളതിന് നാരായണാചാര്യരുടെ അനുഭവം തന്നെയാണ് ഏറ്റവും നല്ല ഉദാഹരണം. ശ്രീ നരസിംഹമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ശ്ലോകങ്ങൾ കേട്ടാൽ മാത്രം മതി, അതിൻ്റെ ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.